നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളം ടെക്. നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേ സെയിലിനോടനുബന്ധിച്ച് 2 വീഡിയോസ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഇലക്ട്രോണിക് ഡീലുകളും രണ്ടാമത്തേത് സ്മാർട്ട് ടി വി ഡീലുകളുമായിരുന്നു. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വാഷിംഗ് മെഷീനിൽ വന്നിട്ടുള്ള കുറച്ച് അടിപൊളി ഡീലുകളെക്കുറിച്ചാണ്. അധികം പ്രോഡക്റ്റുകളൊന്നുമില്ല. കഴിഞ്ഞ 2 വീഡിയോയിലെയും പോലെ തന്നെ 5 പ്രോഡക്റ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലും മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിൽ ടൈമിൽ നല്ല മികച്ച ഡീലെന്ന് തോന്നിയ കുറച്ച് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡും സെമി ഓട്ടോമാറ്റിക്കും ഫുള്ളി ഓട്ടോമാറ്റിക് പ്രോഡക്റ്റുകളും ഒക്കെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ പ്രോഡക്റ്റുകളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേ സെയിലിനോടനുബന്ധിച്ച് ഒരുപാടധികം ഓഫേഴ്സാണ് ഓൺലൈനിൽ വന്ന് നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഡീലുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീൻ വാങ്ങണമെന്ന് ആഗ്രഹമായിട്ടിരുന്ന ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി തീരും. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ വാഷിംഗ് മെഷീൻ സാംസങ്ങിൻ്റെ ഒരു 6.5 കിലോ ലോഡ് വരുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 16,800 രൂപയാണ് MRP വരുന്നത്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് പേജിൽ ഇത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 14,290 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിൽ ഒരുപാടധികം ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് 1,309 രൂപയാണ് ബാങ്ക് ഓഫർ ലഭിക്കുന്നത്. അപ്പോൾ അത്രയും രൂപ നിങ്ങൾക്ക് ബാങ്ക് ഓഫർ വഴി ഡിസ്കൗണ്ട് ലഭിക്കും. അതുകൂടാതെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് 1000 രൂപ സെപ്പറേറ്റ് ഡിസ്കൗണ്ടും കൂടെ ലഭിക്കും. ഇനി അതും കൂടാതെ സൂപ്പർ കോയിൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഒരു 1000 രൂപ ഡിസ്കൗണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഓഫറുകളൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് 10,981 രൂപയ്ക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിൽ നല്ല ഉഗ്രൻ ഡീലാന്ന് തന്നെ പറയാം. കാണാനൊക്കെ നല്ല അടിപൊളി ലുക്കുള്ള ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ ഉള്ള പ്രൊഡക്റ്റാണ്. 61,564 റേറ്റിംഗ് ആണ് ടോട്ടലുള്ളത്. അതിൽ 4.4 റേറ്റിംഗ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന് യൂസേഴ്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മികച്ച പ്രോഡക്റ്റ് എന്ന് തന്നെ നമുക്ക് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ലിസ്റ്റിലെ അടുത്ത പ്രോഡക്റ്റിലേക്ക് കിടക്കാം. അത് IFBയുടെ ഒരു 6 കിലോ ലോഡ് എടുക്കുന്ന ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ ഒരു MRP വരുന്നത് 26,390 രൂപയാണ്. എന്നാൽ ഈ സെയിൽ പ്രൈസിങ്ങിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 19,990 രൂപയാണ്. എന്നാൽ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് 1,750 രൂപ ബാങ്ക് ഓഫേഴ്സായിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് നേടാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു 1000 രൂപ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഡിസ്കൗണ്ടും അവൈൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് 17,240 രൂപയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് അധികം റേറ്റിംഗ് ഒന്നുമില്ല. 4,306 പേരെ റേറ്റ് ചെയ്തിട്ടുള്ളൂ. 4.2 റേറ്റിംഗ് ആണ് ഈ പ്രോഡക്റ്റിന് വരുന്നത്. പക്ഷേ IFBയുടെ വാഷിംഗ് മെഷീനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തരുന്ന നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം പേഴ്സണലി യൂസ് ചെയ്യുന്നവരെ എനിക്കറിയാം. അത്യാവശ്യം വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ള കാര്യം കൂടെ എടുത്തു പറയുകയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ നമ്മുടെ ലിസ്റ്റിലേക്ക് കിടക്കാം. അതൊരു സെമി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. LGയുടെ ഒരു 7 കിലോ ലോഡ് താങ്ങുന്ന ഒരു വാഷിംഗ് മെഷീനാണിത്. ഇതൊരു നോർമൽ ടിപ്പിക്കൽ നമ്മൾ പണ്ട് കണ്ടുവന്നിരുന്ന പോലത്തെ തന്നെ ഒരു ട്രഡീഷണൽ ഡിസൈനിൽ വരുന്ന ഒരു വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ MRP 16,090 രൂപയാണ്. അപ്പോൾ 10,990 രൂപയ്ക്കാണ് ഇത് നമ്മുടെ പ്രൊഡക്റ്റ് പേജിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ 1,057 രൂപ നിങ്ങൾക്ക് ബാങ്ക് ഡിസ്കൗണ്ട് നേടാൻ സാധിക്കും. കൂടാതെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് നടത്തുമ്പോഴത്തേക്ക് 500 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് 9,433 രൂപയ്ക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ അതും ഒരു നല്ല ഡീല് തന്നെയാണ്. നിങ്ങൾ വാഷിംഗ് മെഷീൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അറിയാം. ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം മികച്ചതാണ്. ഇത് നല്ല 5 ഇയർ വാറണ്ടി തരുന്നുണ്ട്. പിന്നെ 5 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റുമാണ്. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ടോപ്പ് ലോഡിനേക്കാളും കുറച്ചുകൂടെ ഇഷ്ടം ഫ്രണ്ട് ലോഡ് തന്നെയാണ്. അത് പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം നിങ്ങളുടെ യൂസിനനുസരിച്ച് ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് നോക്കി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും ലോവസ്റ്റ് ബഡ്ജറ്റിൽ വരുന്ന ഒരു പ്രോഡക്റ്റ്. ഇനി നമുക്ക് നാലാമത്തെ പ്രോഡക്റ്റിലേക്ക് കിടക്കാം. ഇതും LGയുടെ സെയിം പ്രോഡക്റ്റാണ്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് 41,990 രൂപയാണ് MRP. ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നൽകുന്നതാണ്. അപ്പോൾ ഇത് പ്രോഡക്റ്റ് പേജിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 28,990 രൂപയ്ക്കാണ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് 2,500 രൂപ ബാങ്ക് ഓഫേഴ്സ് വഴി സ്വന്തമാക്കാൻ സാധിക്കും. അതും കൂടാതെ ഒരു 750 രൂപ അഡീഷണൽ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നേടാൻ സാധിക്കും.
പിന്നെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 1500 രൂപ ഡിസ്കൗണ്ട് അവിടെയും നേടാൻ സാധിക്കും. കൂടാതെ സൂപ്പർ കോയിൻസ് യൂസ് ചെയ്യുന്നവർക്കും ഒരു 1500 രൂപ ഡിസ്കൗണ്ട് ഇതിൽ നേടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രീമിയം വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് 22,740 രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീൻ നോട്ടം ഇട്ടിട്ടുള്ളവർക്ക് ഇതൊരു കിഡ്ലൻ ഡീലാണ്. അപ്പോൾ നല്ല ഡിസ്കൗണ്ടഡ് പ്രൈസിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റ് വാഷിംഗ് മെഷീനിലേക്ക് കടക്കാം. അതൊരു ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. വേൾപൂൾ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു വാഷിംഗ് മെഷീനാണിത്. അപ്പോൾ ഇതിൽ 6 കിലോ ലോഡ് വരെയാണ് താങ്ങുന്നത്. ഇതിൻ്റെ MRP 16,800 രൂപയാണ്. എന്നാൽ പ്രോഡക്റ്റ് പേജിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 13,990 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിൻ്റെ മുകളിൽ നിങ്ങൾക്ക് 1,309 രൂപ ബാങ്ക് ഓഫേഴ്സ് വഴി ഡിസ്കൗണ്ട് നേടാൻ സാധിക്കും. അതുകൂടാതെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്ത് 750 രൂപ ഡിസ്കൗണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്. അതുകൂടാതെ സൂപ്പർ കോയിൻസ് വഴിയും നിങ്ങൾക്ക് 750 രൂപ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വിലയെന്ന് പറയുന്നത് 11,181 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീൻ കാണാൻ മാരക ലുക്കാണ്. പടമൊക്കെ കണ്ടിട്ട് ഇതുണ്ടോ, ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു പ്രോഡക്റ്റാണിത്. 26,754 റേറ്റിംഗ്സ് ആണുള്ളത്. അതായത് 4.3 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ഈ ഒരു വാഷിംഗ് മെഷീൻ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്ന കിടിലൻ ഡീലുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആരെങ്കിലുമൊക്കെ വാഷിംഗ് മെഷീൻ മേടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് തീർച്ചയായും ഷെയർ ചെയ്തെത്തിക്കുക. അവർക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്രദമാകും. അപ്പം ഈ ഒരു ബിഗ് ബില്യൺ ഡേ സെയിലിൽ നടക്കുന്നതിൽ അത്യാവശ്യം ഏറ്റവും മികച്ച ഡീലെന്ന് തോന്നിയ കുറച്ച് പ്രോഡക്റ്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തത്. അപ്പോൾ മലയാളം ടെക്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ ഇനിയും ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ചാനൽ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമ്മൾ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സും അൺബോക്സിങ് റിവ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഇതിൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീണ്ടും ഒരു ഗ്രാൻഡ് ടെക്നോളജി വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഗുഡ് ബൈ.